ചുമ, മൂക്കടപ്പ്, തുമ്മൽ, ആ രീതിയിൽ ജലദോഷം, ഇതൊക്കെ പ്രത്യേകിച്ച് പറയുകയാണെങ്കിൽ ഈ മഴ സീസണോട് സമയത്ത് ഒരുപാട് ആൾക്കാർക്ക് ഉണ്ടാകാറ്, പ്രത്യേകിച്ച് കുട്ടികൾക്കും മുതിർന്നവർക്കും ഒക്കെ. അപ്പോൾ എന്നാൽ ഇന്നത്തെ എപ്പിസോഡ് ഞാൻ നിങ്ങളോട് പങ്കുവെക്കുന്നു. വളരെ സിമ്പിളായിട്ട് രണ്ട് ഇൻഗ്രീഡിയൻറ്റ് ഉപയോഗിച്ച് തന്നെ നമുക്ക് ഈ മൂക്കടപ്പ്, ചുമ, ജലദോഷം ഇതെല്ലാം മാറ്റിയെടുക്കാനുള്ള സിമ്പിൾ ഹോം റെമഡിയാണ്. അപ്പോൾ ഒട്ടും താമസിക്കേണ്ട, അതിലേക്ക് കിടക്കാം. അതിന് ഒറ്റ കാര്യം മാത്രമേ പറയാനുള്ളൂ. വെൽക്കം ടു മൈ ചാനൽ. ഐ ആം ജോബി വാലങ്കൽ. അപ്പോൾ അതിനായിട്ട് ആവശ്യമായിട്ടുള്ള രണ്ട് ഇൻഗ്രീഡിയൻറ്റ് കാര്യം ഞാൻ നേരത്തെ പറഞ്ഞു. അത് ആദ്യത്തെ ഇൻഗ്രീഡിയൻറ്റ് വെച്ചാൽ നമ്മുടെ ഹണിയാണ്, സാധാരണ നമ്മുടെ തേനാണ്. അതോടൊപ്പം തന്നെ നമുക്ക് വേണ്ട ഒരു ലൈം ഓർ ലെമൺ ജ്യൂസാണ്. അപ്പോൾ ഇതിലേക്ക് ഏകദേശം 2 സ്പൂണോളം ലൈം ജ്യൂസ് അല്ലെങ്കിൽ ലെമൺ ജ്യൂസ് നമുക്ക് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. നമുക്ക് ഇതിൻ്റെ കുരു ഒന്ന് മാറ്റാം.